Friends, welcome back to my channel Roopesh Tech Zone. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളൊരു ഐക്കാളിൻ്റെ മൾട്ടിമീഡിയ സ്പീക്കർ അൺബോക്സ് ചെയ്തായിരുന്നു. അതിൻ്റെ ഒരു ഫുൾ റിവ്യൂ വേണമെന്ന് എല്ലാവരും പറയായിരുന്നു. ഒന്ന് രണ്ട് പേരൊക്കെ പറയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് സെലക്ട് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്ത വീഡിയോയുടെ ലിങ്കും വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു തന്നെയാണ് എൻ്റെ പൊന്നു. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് പറയാൻ വന്നതല്ലല്ലോ, നമ്മൾ ഈ ഒരു ഹോം തിയേറ്ററിനെ കുറിച്ച് പറയാൻ വന്നതാണ്. ഒരു അടിപൊളി കിടുക്കാച്ചി ഹോം തിയേറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു അടിപൊളി ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നല്ല വെയിറ്റും ഉണ്ട് സംഭവം. എയർ ഹോള് വരുന്നതൊക്കെ ഈ ഒരു സൈഡിലായിട്ടാണ്. നമ്മളിതൊക്കെ ഒരു വട്ടം അൺബോക്സ് ചെയ്തപ്പോൾ പറഞ്ഞതായിരുന്നു. എങ്കിലും പുതുതായി നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. ഇനി ഹോം തിയേറ്ററിലേക്കുള്ള കണക്ഷനും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. നമുക്ക് ആദ്യമായിട്ട് ഇവിടെ ഒരു വയറ് തൂങ്ങിക്കിടക്കുന്നത് പോലെ കാണുന്നുണ്ട്. ഗായ്സ്, ഇത് ആൻറ്റിനയുടെ വയറാണ്. അധികം മൾട്ടിമീഡിയ സ്പീക്കറിൽ ഒരു പോർട്ടായിട്ടാണ് ആൻറ്റിനയുടെ ഔട്ട്പുട്ട് കൊടുക്കാറുള്ളത്. ചിലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരിക്കുക. നമ്മുടെ പവർ ഓൺ ഓഫ് സ്വിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇൻപുട്ട് AC ഇൻപുട്ടിൻ്റെ ഒരു വയറാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ പിന്നൊന്ന് നോക്കാം. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന 2 പിന്നാണ് ഉപയോഗിക്കുന്നത്. 3 പിന്നും അതുപോലെ 3 പിന്നൊന്നും ഉപയോഗിക്കുന്നില്ല. സാധാരണ ഉപയോഗിക്കുന്ന ഒരു പിന്ന് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ വരുന്നതാണ് ഓഡിയോ ഇൻപുട്ട് ഔട്ട്പുട്ട് സെക്ഷൻ എന്ന് പറയുന്നത്. ഗായ്സ്, കാക്കയുടെ സൗണ്ടൊക്കെ ചിലപ്പോൾ ഉണ്ടാകും, അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കുക. ഞാൻ വീടിൻ്റെ പുറത്ത് നിന്നാണ് വീഡിയോ ചെയ്യുന്നത്. ഓഡിയോ ഇൻപുട്ട് സെക്ഷനാണ് ഈ വരുന്നത്. നമ്മുടെ മൊബൈൽ ഫോണിൽ നിന്ന് കമ്പ്യൂട്ടറിൽ നിന്നൊക്കെ കൊടുക്കാനുള്ളത്. ഇതാണ് സ്പീക്കർ, സാറ്റലൈറ്റ് സ്പീക്കറിലേക്കുള്ള ഔട്ട്പുട്ട് വരുന്നത്. ഈ മൾട്ടിമീഡിയ സ്പീക്കറിൻ്റെ സാറ്റലൈറ്റ് സ്പീക്കറാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഈ ഒരു സ്പീക്കർ അടിപൊളി ഡിസൈനിലാണ് ഗൈസ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ വയറിൻ്റെ ലെങ്ത് ഒന്ന് നോക്കാം. 4 സ്പീക്കറിനും പല ലെങ്ത്തിലാണ് കൊടുത്തിരിക്കുന്നത്. 1 മീറ്റർ, 60 സെൻറ്റിമീറ്റർ, 70 സെൻറ്റിമീറ്റർ ഇങ്ങനെയൊക്കെയാണ് വരുന്നത് വയറിൻ്റെ ലെങ്ത്ത്. കാരണം വയറൊക്കെ നല്ല അടിപൊളി വയറാണ് വെച്ചിരിക്കുന്നത്. ഞാനിവിടെ FR എന്ന് എഴുതിയിട്ടുണ്ട്. ഫ്രണ്ടിലെ റൈറ്റ് ഭാഗത്തുള്ള സ്പീക്കറാണിത്. ഒരു സ്പീക്കർ മാത്രം അയച്ച് കൊടുന്നേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ബാക്കി സ്പീക്കറെല്ലാം ഞാൻ റൂമിൽ സെറ്റാക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ അവസാനമാണ് നമ്മുടെ റൂമിൽ എങ്ങനെയൊക്കെയാണ് സെറ്റാക്കിയിട്ടുള്ളത് ഞാൻ കാണിച്ചു തരുന്നത്. ഇനി നമുക്ക് റിമോട്ടൊന്ന് നോക്കാം. അടിപൊളി ഡിസൈനിലും ക്വാളിറ്റിയിലും തന്നെയാണ് ഈ ഒരു റിമോട്ടും വരുന്നത്. ഒരു മൾട്ടിമീഡിയ സ്പീക്കറിനെ യൂണിവേഴ്സലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന റിമോട്ടാണ്. 1.5 വോൾട്ടേജിൻ്റെ AAA ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ നേരത്തെ അൺബോക്സ് ചെയ്തിട്ടുള്ള റേഡിയോകൾക്കൊക്കെ ഈ ഒരു റിമോട്ട് വർക്ക് ആവുന്നുണ്ട്. ഞാൻ എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ സബ് വൂഫർ ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഈ ഒരു വീഡിയോ കാണാനായിട്ട് വന്നിട്ടുള്ളത്. എന്നിട്ട് ഞാൻ അധികം ലാഗ് അടിപ്പിച്ചാൽ ചിലപ്പോൾ അവരൊക്കെ ഇറങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം ലാഗ് അടിപ്പിക്കുന്നില്ല. നേരിട്ട് നമുക്ക് ഈ ഒരു സ്പീക്കർ ചെക്ക് ചെയ്യാം. നമ്മുടെ മൾട്ടിമീഡിയ സ്പീക്കറിൻ്റെ മെയിൻ യൂണിറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണിത്. നല്ല അടിപൊളി ഡിസൈനിലും കാര്യങ്ങളിലൊക്കെയാണ് വന്നിട്ടുള്ളത്. മുൻപിലായുള്ള ഈ ഒരു ബട്ടണും കാര്യങ്ങളെല്ലാം എന്തിനൊക്കെയാണെന്ന് നമ്മൾ അൺബോക്സ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നില്ല. നമ്മൾ നേരിട്ട് ഓൺ ചെയ്യാൻ പോവുകയാണ്. പവർ സ്വിച്ച് നമ്മളിപ്പോൾ ഓൺ ചെയ്തിട്ടുണ്ട്. നമ്മുടെ മൾട്ടിമീഡിയ സ്പീക്കർ ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്. മൾട്ടിമീഡിയ സ്പീക്കർ നമ്മൾ ഈ ഒരു ഫോണുമായി കണക്ട് ചെയ്യുകയാണ്. ബ്ലൂടൂത്ത് വഴിയാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. മൾട്ടിമീഡിയ സ്പീക്കറിൽ ബ്ലൂടൂത്ത് ഇപ്പോൾ ഓൺ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ മൊബൈൽ ഫോണിൽ ബ്ലൂടൂത്ത് ഓൺ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് ക്ലിക്ക് ചെയ്ത് പിടിക്കുക. ഇനി ഇവിടെ കാണുന്ന പെയർ ന്യൂ ഡിവൈസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ മൾട്ടിമീഡിയ സ്പീക്കറിൻ്റെ പേര്, ബ്ലൂടൂത്ത് നെയിം ഇവിടെ വന്നിട്ടുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ കാണുന്ന പെയർ എന്ന് പറഞ്ഞ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അലോ കൊടുക്കണമെങ്കിൽ കൊടുക്കുക. നമ്മൾ കോൾ ചെയ്യുന്നത് ഈ ഒരു സ്പീക്കറിൽ കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനായിരുന്നു വന്നിരിക്കുന്നത്. ഇപ്പോൾ ബ്ലൂടൂത്ത് കണക്റ്റ് ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞത് അധികം പേർക്കും ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്തത്. ഇനി ഈ മൊബൈൽ ഫോണിൽ നമ്മളൊരു പാട്ട് പ്ലേ ചെയ്യുകയാണ്. നമ്മൾ ആദ്യം വൂഫറാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ സാറ്റലൈറ്റ് സ്പീക്കർ കണക്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ നമ്മുടെ മ്യൂസിക് പ്ലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും കേൾക്കാൻ സാധിക്കാത്തത് കംപ്ലൈൻ്റ് ആയതുകൊണ്ടൊന്നല്ല. നമ്മൾ ഈ ബാസ് ചെക്ക് ചെയ്യുന്നത് കൊണ്ട് ഇതിൻ്റെ ബാസിൻ്റെ ഈ ഒരു താഴെ കാണുന്ന ഈ ഒരു ബാസിൻ്റെ സംഭവം നമ്മളൊന്ന് കൂട്ടി കൊടുക്കണം. എങ്കിൽ മാത്രമേ ബാസ് കേൾക്കുള്ളൂ.
നമ്മളിനി സാറ്റലൈറ്റ് സ്പീക്കറാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഞാനിപ്പോൾ സ്പീക്കർ കണക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ വൂഫറും സാറ്റലൈറ്റ് സ്പീക്കറും ചെക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു വൂഫർ എത്ര വലുപ്പമുണ്ട് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നല്ല ഹീറ്റ് ഉണ്ട് ഗൈസ്. നമ്മൾ ഇത്ര നേരം വർക്ക് ചെയ്തപ്പോൾ തന്നെ നല്ല ഹീറ്റിംഗ് ഉണ്ട്. അതെന്താ സംഭവം എന്നറിയില്ല. ഞാനിപ്പോൾ ഈ ഒരു സംഭവം റിമൂവ് ചെയ്യാൻ പോവുകയാണ്. അതിന് മുമ്പായിട്ട് ഈ ഒരു ആൻറ്റിനയുടെ വയർ ഇവിടെ കെട്ടി വെച്ചിരിക്കുകയാണ്. അത് നമ്മളൊന്ന് അയച്ചെടുക്കണം, അല്ലെങ്കിൽ ഇത് ഓപ്പൺ ചെയ്യാൻ കഴിയുന്നില്ല. ഇതാണ് ഫ്രണ്ട്സ് നമ്മുടെ വൂഫർ. സബ് വൂഫറൊന്നല്ല യൂസ് ചെയ്തിരിക്കുന്നത്, സാധാരണ വൂഫറാണ്. 20 വാട്ട്സിൻ്റെ ഒരു വൂഫറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു സംഭവം തന്നെയാണ് വരുന്നത്. ഈ ഒരു പ്രൈസിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും നല്ലൊരു മൾട്ടിമീഡിയ സ്പീക്കറാണെന്ന് തന്നെ നമുക്ക് പറയാം. ഫ്രണ്ട്സ്, ഇങ്ങനെയാണ് ഞാൻ എൻ്റെ റൂമിൽ ഈ ഒരു മൾട്ടിമീഡിയ സ്പീക്കർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കാണുന്ന ബൾബും കാര്യങ്ങളൊക്കെ ഞാൻ എക്സ്റ്റേണലായിട്ട് വെച്ചതാണ്. ഇതിൻ്റെ കൂടെ ഉള്ളതല്ല, സ്പീക്കറിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്നതൊന്നല്ല. ഈ ഒരു മൾട്ടിമീഡിയ സ്പീക്കർ ഞാൻ റൂമിൽ സെറ്റ് ചെയ്ത ടൈമിൽ ഞാനൊരു എക്സ്ട്രാ സബ് വൂഫർ ഇതിന് കൂടെ വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വീഡിയോ ഞാൻ ഉടൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓളെന്ന് സെലക്ട് ചെയ്ത് വെച്ചേക്കാൻ മറക്കരുത്. എന്നാലേ മാത്രമേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. ഇതാണ് ഗായ്സ് ഞാൻ എക്സ്ട്രാ ആയിട്ട് കൊടുത്തിരിക്കുന്ന സബ് വൂഫർ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള കിടിലം വീഡിയോകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് സെലക്ട് ചെയ്ത് വെച്ചേക്കാം. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്ത വീഡിയോയുടെ ലിങ്കും വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. ഞാൻ രൂപേഷ്, സൈനിങ് ഔട്ട്.